കരുവാരക്കുണ്ടിലെ കേരളക്കുണ്ട് എന്ന വാട്ടർഫാൾസിലേക്കാണ് അടുത്ത യാത്ര. ആയിട്ട് അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ഇവിടുത്തെ 5 സ്റ്റാർ ഹോട്ടലാണത്. അവിടെ കയറി ഒരു ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ജാഫറാക്ക ഇവിടെ ഇപ്പോൾ വേറെ ആളെ കണ്ടിരുന്നു. നമ്മളെ ഇവിടെ വരുന്നതിന് മണിയറ മജീദ് ഖാൻ എന്ന ആളെ കണ്ടിരുന്നു. മജീദ് ഖാൻ മിസ്സായി. മജീദ് ഖാൻ വരികയാണെങ്കിൽ ഞാൻ മജീദ് ഖാനെയും കൂട്ടിയാണ് പോവുക. കരുവാരക്കുണ്ടിലെ കേരളക്കുണ്ട് വാട്ടർഫാൾസിലേക്കുള്ള എൻട്രിയിലാണ് നമ്മൾ. എൻട്രി ലൈൻ ഇവിടുത്തെ 2 കടകളാണ്. ഒന്ന് നമ്മുടെ ഒരു കട, അത് കഴിഞ്ഞു. മറ്റൊരു കട കൂടി ഉണ്ട് ഇവിടെ. എന്താണ് ശുദ്ധമായ തേനൊക്കെ ഉണ്ടല്ലേ? കോഴിമുട്ടയാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ? കൊണ്ട് വാട്ടർഫാൾസിലേക്കുള്ള യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ സഫീർ ഭായി ആണ് കൂടെ ഉള്ളത് അല്ലേ? സഫീർ ഭായി നാട്ടുകാരനാണോ? ഓക്കെ, ഖത്തറിലാണ്. എൻ്റെ അനിയന്മാരൊക്കെ ഖത്തറിലാണ്. തുടങ്ങുകയാണ്. ഓക്കെ ഓക്കെ. ഇതിൽ നമ്മൾ പ്രൈവറ്റ് വണ്ടി കൊണ്ടുപോകണമെങ്കിൽ എരപ്പായി പോകൂലേ? ട്രാവലേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലോക്ക്. ഇതിൽ നടന്നു പോവാം അല്ലേ? ഓ, എത്ര കിലോമീറ്റർ ഉണ്ടാവും? 1.5 കിലോമീറ്റർ നടന്നു പോവാം, അല്ലെങ്കിൽ വണ്ടിയിൽ. ഈ പ്രകൃതിയുടെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിട്ട് ഇവിടുന്ന് കാണുന്നത്. അത് നല്ല പാറക്കൂട്ടങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ചെറിയ തേനുകൾ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. കുറേ നേച്ചുറൽ തേനായിരിക്കും അല്ലേ? അല്ലേ, അതാ കണ്ടല്ലേ? കുറച്ച് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി രസമായിരിക്കും അല്ലേ? അവിടെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ മറുവശം നമ്മുടെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. പിന്നെ എങ്ങോട്ട് വേണമെങ്കിൽ നടന്നു ഇറങ്ങാമല്ലോ. വേണമെങ്കിൽ നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ആൽമരമുണ്ട്. ഈ ആൽമരത്തിൻ്റെ വേരുകളില്ലേ പാറപ്പുറത്തൂടെയാണ് വരുന്നത് ഇല്ലേ ഷബീർ ഭായ്? അങ്ങനെ ഞങ്ങളിപ്പം നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ചല്ലേ? ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഇതാ കണ്ടില്ലേ? കേരളക്കുണ്ട് വാട്ടർഫാൾസിൻ്റെ എൻട്രൻസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിങ്ങനെ നടന്നു പോവുകയാണ്. നല്ല രസകരമായ കാഴ്ചകളാണ് എല്ലായിടത്തും. ഇതിനിടയ്ക്ക് എൻ്റെ ഒറ്റക്കാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഞാൻ ഈ യാത്രയിൽ എനിക്കൊരു 10ഓളം ഫ്രണ്ട്സിനെ കിട്ടി എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കേരളക്കുണ്ട് ഇത്ര മനോഹരമെന്ന് അറിഞ്ഞില്ല. കരുവാരക്കുണ്ടിലെ കേരളക്കുണ്ട് അല്ലേ? ഏതോ വലിയൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് എത്തിയ പ്രതീതിയുണ്ട് കണ്ടിട്ട്. അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല കുളിർക്കാറ്റുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്, അതുകൊണ്ടാണ് ഇത്രയും മനോഹരം. നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന അവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുണ്ട്. എന്താ ഈ നായക്കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ അല്ലേ? ഇവിടെ വരുന്നത്? ഓ, അങ്ങനെ നിങ്ങളെ നാട്ടിൽ നിന്ന് വരുന്നതാണല്ലേ? നല്ല രസമുള്ള സ്ഥലമാണല്ലോ. ഒരുപാട് നല്ല രസമായിട്ടാണ് ഇവിടുത്തെ ബ്രിഡ്ജൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വല്ല സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയൊരു പ്രതീതി ഉണ്ട് കണ്ടിട്ട്. ഒരു യൂറോപ്യൻ ലുക്കിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതവിടെ പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട്. വാ എന്ന് നമ്മൾ പറഞ്ഞു പോകും. എന്തോ ഒരു വണ്ടർഫുൾ പ്ലേസ്. കേരളത്തിലെ സ്വിറ്റ്സർലാൻഡാണിത് അല്ലേ? നമ്മൾ പൊതുവേ വളരെ വീക്കാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ കണ്ടുപോകാനേ പറ്റൂ. ഇതിനുള്ളിലിരുന്നാരും ആസ്വദിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കുളിക്കുന്ന പോലെ മഴക്കാലം വരുമ്പോഴേ ആൾക്കാർ വരും അല്ലേ? ഇത് നല്ല രസമായിട്ടുള്ള ഈ പാലൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാ? ഓ, നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. എല്ലാവരും ഇവിടെ വരിക, സന്ദർശിക്കുക. അതിൻ്റെ കൂടെ തന്നെ നന്നായി നടക്കുകയും ചെയ്യാം. കുറേ കാലത്തിന് ശേഷം വിശപ്പ് അനുഭവപ്പെട്ട ദിവസമാണ് ഇന്ന് കരുവാരക്കുണ്ട് വന്ന ദിവസം. പതിയെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ സ്വന്തം വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ വല്ല ചമ്മലുണ്ടാവുമോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി. വല്ലാതെ ചമ്മലൊന്നും ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ കൂടെ ഒരാളില്ലെങ്കിലും നമുക്ക് അവിടെയുള്ള ആൾക്കാരെ നമ്മളാളാക്കി മാറ്റാൻ പറ്റും എന്നും മനസ്സിലായി. മനോഹരമായിട്ടുള്ള ചെടികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട്. നേച്ചുറലായിട്ടുള്ള വെള്ളച്ചാട്ടം അവിടെ. അതാ മുകളിൽ വലിയൊരു മലയുണ്ട്. ആ മലേൻ്റെ താഴോട്ട് കുറേ പാറക്കൂട്ടങ്ങൾ. അതാണ് നമ്മൾക്ക് മുമ്പിലുള്ള ടാസ്ക്. ഈ പാലം ഇറങ്ങി താഴോട്ട് പോകണം. അവിടെ ഒരുപാട് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേതോ ഒരു കുട്ടി അതൊരു ബോളെടുത്ത് നമ്മുടെ ക്യാമറയെ ലക്ഷ്യം വെച്ച് എറിഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ചെയ്യണം. നമ്മൾ സൂര്യനെ ലക്ഷ്യം വെച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനിലെങ്കിലും കൊള്ളും. ഒരു പക്ഷേ വളരെ ദൂരത്തേക്ക് ലക്ഷ്യം വെച്ചിട്ടാണ് ആ കുട്ടി എറിഞ്ഞതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ കുട്ടിക്ക് ആ പാറ മുകളിലെങ്കിലും എത്താൻ പറ്റി. ഇതാ വെള്ളം അതിലെങ്ങനെ കുതിർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നുണ്ട് എനിക്ക്. കാരണം ഇത് നമ്മൾ വീഡിയോ മാത്രം എടുക്കുമ്പോൾ സ്റ്റിൽ ഫോട്ടോസ് എടുക്കാൻ നമ്മൾ മറന്നു പോകും പലപ്പോഴും.
താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വെള്ളച്ചാട്ടങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലാണ്. ഈ സൈഡിൽ നോക്കുമ്പോൾ ഇതിങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഒരു പ്രത്യേക ഇനം തെങ്ങ് കാണാം. ആ തെങ്ങ് എന്താണ് എന്നുള്ളത് ഒന്ന് ചോദിച്ചറിയണം. ഇത് തെങ്ങാണോ? ഇത് ഗോവത്തെങ്ങ്, ചോലത്തെങ്ങ്. അത് ചോലത്തെ പട്ടാളക്കാരാണ്. ഇവിടുത്തെ പട്ടാളക്കാരെ ഇരിപ്പിടമൊക്കെ വളരെ ഒരു പ്രകൃതി ജന്യമായിട്ടുള്ള അല്ലേ, വളരെ രസമുണ്ട്. അതിൽ ഇരിക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. ആ, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാണത്? ആ, വെരി ഗുഡ്. ഓ, ഏതൊരു എൻജിനീയർമാർക്ക് പോലും ഇങ്ങനത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂല. അത് കണ്ടോ? ഓ, വെരി ഗുഡ്. ഇതാ ഇവിടെ കണ്ടല്ലോ, അതെന്താ? ഏർമാടല്ലേ? ആ ഹാ. ഓ, ഇതൊരു ഏറുമാടായിരുന്നു ഇവിടെ അല്ലേ? ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ടോ? കുരങ്ങന്മാരത് പൊടിച്ച് കൊണ്ടുപോയതല്ലേ ഇത്? ഓഹോ, അടുത്ത വർഷമാകുമ്പോൾ ഇതിവിടെ നല്ല അടിപൊളിയായിട്ട് ഡെവലപ്ഡ് ആയിട്ടുണ്ടാവും. നേച്ചറിനെ വളരെ അടിപൊളിയായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്ന ഇതിരിക്കുകയാണ് ഇവിടെ നിന്ന്. കുളിയൊക്കെ പകർത്തുന്ന ചിലർക്ക് വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് മെനക്കെടുന്നില്ല. കുറച്ച് പേടിയുണ്ടായിരുന്നെങ്കിലും ഞാൻ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒന്ന് കുളിച്ചു. നല്ല രസമായിരുന്നു. പിന്നെ പേടിച്ച് വേഗം ഇറങ്ങിയെങ്കിലും പിന്നെയും ഞാൻ രണ്ടാമതോടെ ഇറങ്ങി കുളിച്ചു. നല്ല ഫ്രഷായിട്ടുള്ള വെള്ളമാണ്. ഞാൻ കുളിച്ച് കഴിഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. എങ്കിൽ ഈ വെള്ളത്തിലൂടെയൊക്കെ ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം. വേണമെങ്കിൽ കുടിക്കാൻ പോലും പറ്റുന്നൊരു വെള്ളമാണിത്. ഈ നേച്ചറിൻ്റെ ഇത്രയും നല്ല ഭംഗി ഇത്ര കാലത്തൊന്നും ഞാൻ ആസ്വദിച്ചിട്ടില്ല. ഇത്തരം ഇടങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കാൻ മറന്നു പോകരുത് ഒരിക്കലും. നമുക്കെല്ലാവർക്കും ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ കുറിച്ച് നമുക്കൊരു മുൻധാരണ ഉണ്ട്. ഇവിടെ നിന്ന് അത്ര നല്ല സ്ഥലം ഉണ്ടാവില്ല, നമുക്ക് തെറ്റാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന്. അത്രയും നല്ല ഒരു സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയൊരു പ്രതീതിയുണ്ട്. സന്ദർശിക്കുക എല്ലാവരും. വളരെ നേച്ചുറലായിട്ടുള്ള വെള്ളമാണ്. ഞാനിപ്പോൾ ഓൾറെഡി കുളിച്ചുകൊണ്ട് എനിക്കിപ്പോൾ വീണ്ടും കുളിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളം ഒന്ന് തെറിപ്പിച്ച് തരാം. ഫ്രഷായിട്ട് എന്ത് രസമാണ്. നമ്മൾ സ്വിറ്റ്സർലാൻഡ് ന്യൂസിലാൻഡ് ഒന്നും പോകേണ്ടതില്ല. കേരളത്തിലെ കരുവാരക്കുണ്ട് പോലത്തെ ഇത്ര സ്ഥലങ്ങളിലേക്ക് വന്നാൽ മതി. ചെറിയൊരു യാത്രയിൽ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തെങ്കിലും എനിക്ക് വളരെ അനുഭൂതി നിറഞ്ഞൊരു യാത്രയായിരുന്നു. കാരണം എൻ്റെ കൂടെ ആരും വന്നില്ലെങ്കിലും എനിക്ക് എൻ്റേതായി മറ്റു പലരെയും കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. മൊത്തത്തിലുള്ള ഒരു എയറോപ്ലെയിൻ വ്യൂ ആണിത്. ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഈ ഒരു സ്ഥലത്തെ മൊത്തം എങ്ങനെ കാണാമെന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അല്ല, ഈ പാലം കാണാം, അതിൻ്റെ അപ്പുറത്തുള്ള കുന്നിൻ ചെരുവുകൾ കാണാം, ഇതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗങ്ങൾ കാണാം. കേരളക്കുണ്ടിൽ നിന്ന് പരിചയപ്പെട്ട നമ്മുടെ കൊച്ചു കുട്ടികൾ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ട്? ഓ, ചെറിയതായിക്കോട്ടെ, ചെറുതാണല്ലോ പിന്നെ വലുതാവാറ്. ഏതായാലും നിങ്ങളെ യൂട്യൂബ് ചാനൽ വൻ വിജയമായി മാറട്ടെ. ഓക്കെ, ഇങ്ങനാക്ക് ഒന്നിങ്ങനാക്കി എല്ലാവരുടെയും. ഞാൻ പറഞ്ഞോളൂ, കേരളക്കുണ്ടിക്ക്